ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ചെടിയൊന്നും ഇപ്പോൾ എനിക്ക് ഉണ്ടാക്കാനും നോക്കാനും ഒന്നും ടൈമില്ല. അപ്പോൾ ഉള്ളത് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കുറേയൊക്കെ നശിച്ചു പോയി. അപ്പോൾ മഴ ചെയ്തപ്പോൾ പോയെന്ന് വിചാരിച്ച് കുറേ ചെടികളൊക്കെ വീണ്ടും ഇങ്ങനെ മുറ്റത്ത് പടർന്ന് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് കാണിക്കുകയാണ്. പിന്നെ കുറേ ചെടികളുണ്ടായിരുന്നു ഇവിടെ. ഞാൻ നല്ലോണം ചെടിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ചട്ടികളൊക്കെ കാലിയൊക്കെ എടുക്കുകയാണ്. ചെടിയൊക്കെ പോയിട്ട് കുറേ വാങ്ങി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു ക്രൈസായിരുന്നു ഒരു ടൈമിൽ. ഇനിയും ഉണ്ടാക്കണം, സമയം കിട്ടുമ്പോൾ. അപ്പോൾ ഒന്നിനും സമയമില്ലാത്തതുകൊണ്ടാണ് നോക്കാനും അത് സംരക്ഷിക്കാനൊന്നും കഴിയാത്തത്. അപ്പോൾ കുറച്ച് ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചെടിയാണ്. ഈ ചെടി ഇതൊക്കെ പോയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് വീണ്ടും ഇങ്ങനെയൊക്കെ മുറ്റത്ത് തന്നെ വന്നിട്ട് ഉണ്ടായിക്കണം. ഈ ഒരു തൈയിലായിരുന്നു, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വിത്ത് വീട്ടുണ്ടായതെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ കുറേ ഫ്ലെയിം വയലറ്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒന്നിങ്ങനെ കാണുന്നുണ്ട്. ഒരു അധികം ഫ്ലെയിം വയലറ്റ് ചുവന്ന കളർ, ചുവപ്പ് പൂവുള്ളതാണ് ഉണ്ടാവുക. ഇത് ഈ റോസ് കളറിലുള്ള എനിക്ക് അവിടെ നിന്ന് കിട്ടാൻ അതിൻ്റെ കുറേ തേടി നടന്നിട്ട് കിട്ടിയൊരു ചെടിയായിരുന്നു. പിന്നെ അത് കുറേ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായിരുന്നു ഇത് പൂവിട്ട് കാണാനൊക്കെ. ഇപ്പോൾ ഇത് മഴ ചെയ്തപ്പോൾ വീണ്ടും ഉണ്ടായതാണ്. ഇതിപ്പോൾ വെറുതെ അവിടെ മുളച്ച് വന്നിട്ട് ഇപ്പം ഉണ്ടായതാണ്. ഞാൻ നോക്കാറൊന്നുമില്ല. വീടിൻ്റെ തറൻ്റെ ചുറ്റും പന്തലിച്ച് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് വീട് പണിയുള്ളതുകൊണ്ട് തന്നെ ചെടി ഇപ്പോൾ കറക്റ്റ് ഒരു പ്ലേസിൽ വെക്കാൻ പറ്റണില്ല, പലയിടത്തായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മെനക്കെടാത്തത്. അതിന് നല്ലപോലെ ഉണ്ടാക്കണത് എവിടെ ഒരു ശരിയായിട്ടൊരു സ്ഥലത്ത് വെക്കണം, അതിന് കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ പലയിടത്താണ് ഇരിക്കുന്നത്. ഇതൊക്കെ ചെടിച്ചട്ടികൾ കാലി കിടക്കുക, ഇതിലൊക്കെ ചെടികളുണ്ടായിരുന്നു. അന്നൊക്കെ നല്ല സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളുകൊണ്ട് അതിനൊന്നും മെനക്കെടാറില്ല. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ വെറുതെ ഇങ്ങനെ നടന്ന് നോക്കിയ രാവിലെയൊക്കെ ഇതൊക്കെ കാണുന്നതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു കൊല്ലം മുന്നേ ചെടിയെന്ന് വെച്ചാൽ ജീവനായിരുന്നു. എവിടെ പോയാലും ഏത് വീട്ടിൽ പോയാലും ചെടിയാണ് ഫസ്റ്റ് നോക്കുക. അവിടെ നമ്മളടുത്ത് ഇല്ലാത്ത ചെടി ഉണ്ടോ എന്നൊക്കെ നോക്കും, അതിനെപ്പറ്റി അന്വേഷിക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഫോണിൽ കുറേ സെർച്ച് ചെയ്ത് നോക്കും, എല്ലാത്തിൻ്റെ പേര് കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെ ഇഷ്ടമായിരുന്നു. ഓരോ പൂവുണ്ടാകുമ്പോഴും ആ പൂവ് ഫോട്ടോ എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴും ചെടിനോട് ഇഷ്ടമില്ലായി ഒന്നുമില്ല. പക്ഷേ നോക്കാനും ഇങ്ങനെ നമ്മൾ വെറുതെ വെച്ച് പിടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ചെയ്യണ്ടേ, അപ്പോഴല്ലേ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ആന്തൂറിയ ഇവിടെ ആദ്യം കുറേ ആന്തൂറിയായിരുന്നു. ആന്തൂറിയം കുറേ ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിറയെ ആന്തൂറിയായിരുന്നു. എല്ലാ ചട്ടിയിലും ഇതുപോലത്തെ വലിയ വലിയ ചട്ടികൾ നിറയെ ആന്തൂറി. ഇപ്പോൾ ഒരു തൈ പോലും ഇല്ല. അപ്പോൾ ആ ചട്ടി അങ്ങനെ നല്ല ചട്ടി ആയതുകൊണ്ട് ഞാൻ തന്നെ അങ്ങനെ കൊണ്ടുവച്ചതാണ്. ഇനി പുതിയ വീട്ടിലേക്ക് കുറേ ചെടികൾ ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നല്ല ചെടികളൊക്കെ ഉണ്ടാക്കണം. ഇത് പിന്നെ എൻ്റെ അടുക്കളത്തോട്ടം എന്ന് പറയാം. ഇവിടെയും ചെടിയുണ്ട്, പച്ചക്കറികളൊക്കെ ഉണ്ട്. മുളക് തൈ, വേപ്പിൻ തൈ, പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു. ഇതിപ്പം മൈലാഞ്ചി ചെടിയാണ്. ഇതൊക്കെ ഞാൻ അവിടെ വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് അടുക്കളൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമുക്ക് വേസ്റ്റൊക്കെ കൊണ്ടിടാൻ എളുപ്പമാണ്. തക്കാളി, ഇത് ഉള്ളിത്തോട്, വെളുത്തുള്ളിത്തോട്, പിന്നെ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും പച്ചക്കറീൻ്റെ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഞാൻ കൊണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് അങ്ങനത്തെ ചെടികളൊക്കെ നല്ലതാണ് ഈ വെയിലത്ത്. ചെടി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഒരു അപ്പത്തിൻ്റെ വിശേഷങ്ങളാണ്. കറിയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ എളുപ്പത്തിന് കറി, കുട്ടികൾക്കും എൻ്റെ മോനക്ക് അങ്ങനെ കറിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവന് ഒറ്റയ്ക്കുള്ള ദിവസം ഉണ്ടാക്കിയൊരു അപ്പമാണിത്. ഇത് മധുരം ചേർത്തിട്ടും തേങ്ങ, പിന്നെ ജീരകം, ഉള്ളി ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുക. ഇത് ഞാൻ മധുരം ചേർത്തുണ്ടാക്കിയ പഞ്ചസാരയും തേങ്ങ അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുക. ഗോതമ്പ് ആട്ടപ്പൊടിയിൽ ശർക്കരയും തേങ്ങയും ഗോതമ്പ് പൊടിയാണ് അതും ചേർത്തിട്ട് ഉണ്ടാക്കുക. ഇതിൽ ഏത് വേണമെങ്കിൽ ഇങ്ങനെ അല്ലെ പരത്തിയിട്ട് ചുട്ടെടുത്ത് ആ ചൂടോട് കൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചൂടോട് കൂടിയിട്ടല്ലെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കറി വേണമെന്നില്ല.
നമ്മൾ ഇങ്ങനത്തെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഗോതമ്പ് പൊടിൻ്റെ കൂടെ തന്നെ മൈദ കൂടെ ആഡ് ചെയ്താൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റ് കൂടും. നല്ല നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ കഴിക്കാൻ തോന്നും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കറി കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കല്ലേ. ഇതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വൈകുന്നേരത്തിനും ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വൈകുന്നേരം എടുക്കുമ്പോൾ ഒന്നും കൂടി ചൂടാക്കി ചട്ടിയിലിട്ടിട്ട് ചൂടാക്കിയാൽ, ഇവിടെ ഇപ്പോൾ ഞാൻ ദോശ ചട്ടിയിലാണ് ചുട്ടെടുത്തത്, ഫ്രൈ പാനിലോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടർ ചുടുന്ന അപ്പം ഉണ്ടാക്കണ ആ ചട്ടിയിലോ എന്തിൽ വെച്ചിട്ടും ചീനച്ചട്ടിയിലോ എങ്ങനെയാണെങ്കിലും ചുട്ടെടുക്കാം. എൻ്റെ മോൻക്ക് ഫുഡ് കഴിക്കാൻ നല്ല മടിയുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവനൊറ്റയ്ക്ക് തന്നെ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. ഭക്ഷണം കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അവനും കൂടി കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഈ അപ്പം തന്നെ വേറെ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിൽ കുറേ തേങ്ങ ചേർക്കണം, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കണം, ഉപ്പും പിന്നെ ഈ പൊടിയും കൂടി ചേർത്ത് ഉണ്ടാക്കി ഇങ്ങനെ ചുട്ടെടുത്താലും അതും നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കിട്ടാറുള്ളത്. അങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഞങ്ങൾ. പിന്നെ തേങ്ങ അരിപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കുക. അരിപ്പൊടിയും ഈ സെയിം ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയാൽ നമ്മൾ സാധാ പത്തിരിൻ്റെ പോലെ തന്നെ, പത്തിരിനേക്കാളും കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും. അങ്ങനെ കട്ടിപ്പത്തിരി പോലെ ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കുക. നല്ല ചൂടുള്ള കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഇതൊരു 2 എണ്ണം കഴിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറായി. പിന്നെ കുറച്ചും കൂടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊരിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിങ്ങനെ ആക്കിയെടുത്ത് ചെറിയ കുട്ടികൾക്കും കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ചൊരു സോഫ്റ്റ്നെസ് വേണ്ട വിചാരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ എൻ്റെ വീഡിയോ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അതൊക്കെ പറയുകയാണെങ്കിൽ നമുക്കും അറിയാൻ പറ്റും. ഓക്കെ, താങ്ക് യു.